നമസ്കാരം. മാതൃഭൂമി എക്സ് ഫയലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യങ്ങളിലൊന്ന്. ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്ത് ഏലത്തോട്ടത്തോട് ചേർന്നുള്ള ഗ്രാമത്തിലാണ് കൊലപാതകം നടന്നത്. കൊലപാതകത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പോലീസും നാട്ടുകാരും ഇത്രയേറെ വേദനിച്ച മറ്റൊരു കുറ്റാന്വേഷണം കേരള പോലീസിൻ്റെ ചരിത്രത്തിലുണ്ടാകില്ല. സമൂഹത്തോടുള്ള ജാഗ്രതപ്പെടുത്തൽ കൂടിയാണ് 4 വയസ്സുകാരിയുടെ മരണത്തിലേക്ക് നയിച്ച ഈ സംഭവം. കേരള പോലീസിന് തെളിയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള കേസുകൾ കൊച്ചുകുട്ടികൾ കൊല്ലപ്പെടുന്ന കേസാണ്. കുറച്ച് പ്രായപൂർത്തി അയാളാണെങ്കിൽ അയാളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യത്തിൽ നിന്നാണ് കുറ്റകൃത്യം തെളിയിക്കാനുള്ള ഒരു ക്ലൂ നമുക്ക് കിട്ടുന്നത്. കൊച്ചുകുട്ടികളാകുമ്പോൾ ഇത് വളരെ വളരെ പ്രയാസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കേസ് കേരളത്തിലെ വളരെ സമർത്ഥനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ സമർത്ഥമായ രീതിയിൽ അത്തരമൊരു കേസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്. കുമളിയിലെ ഏലത്തോട്ടത്തിലെ തൊഴിലാളികൾ കഴിയുന്ന ഗ്രാമം. തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയവരാണ് മിക്കവരും. കാടിനോടും കാലാവസ്ഥയോടും അന്നന്നത്തെ ജീവിതത്തിനു വേണ്ടി പോരടിക്കുന്നവർ. സന്തോഷത്തിനും സങ്കടത്തിനും അതിരിടാത്ത സാധുക്കൾ. അന്നു മഴയുള്ള ഒരു പകലായിരുന്നു. കോടയും മലവെള്ളവും മരം കോച്ചുന്ന തണുപ്പും ആ മലഞ്ചെരുവിനെ വരിഞ്ഞുകെട്ടിയ ദിവസം. നാട്ടുകാരുടെ കൊഞ്ചലായിരുന്ന 4 വയസ്സുകാരിയുടെ മരണവാർത്ത ഉരുൾപൊട്ടൽ പോലെ ആ നാടിൻ്റെ നെഞ്ചകം പിളർന്നു. ആ വില്ലേജിൽ കുറച്ച് കുട്ടികൾ കളിക്കുകയായിരുന്നു. ഈ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ട് കുറച്ചൊരു കുന്നിൻ്റെ മണ്ടയ്ക്കുള്ള കളിച്ച് പോയിട്ട് അവർ വലിയ മരത്തിൻ്റെ പോടിൻ്റെ ചുറ്റും കളിക്കുകയാണ്. ആ മരത്തിൻ്റെ ചുറ്റും കളിക്കുന്ന ഉടനെ എന്തോ മരത്തിൻ്റെ എന്തോ കായ പെറുക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. കുട്ടികളിങ്ങനെ കായ പെറുക്കി മരത്തിൻ്റെ അടുത്ത് ചെന്നപ്പം ഒരു വലിയ മരമാണ്. ആ വലിയ മരത്തിന് ഇങ്ങനെ ശിഖരം താഴേന്ന് രണ്ട് ബ്രാഞ്ചുണ്ട്. ഈ ബ്രാഞ്ചിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഒരു പൊത്തിൽ ഒരു 3-4 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡെഡ് ബോഡി. ടൗണിൽ നിന്ന് അകലെയുള്ള സ്ഥലമായതിനാൽ പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും വൈകിയിരുന്നു. എസ്റ്റേറ്റിൻ്റെ സൂപ്പർവൈസർ ഈ കാര്യം വന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയാണ്. കുമളിയിൽ ഇത് അറിയിച്ചപ്പോൾ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ അനിൽ ശ്രീനിവാസ് എന്ന് പറഞ്ഞ ഒരു ഓഫീസറാണ്. അദ്ദേഹം വളരെ പ്രൈം മിനിസ്റ്ററുടെ ലൈഫ് സേവിംഗ് മെഡലൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. അന്ന് രാവിലെ അവളെ അയൽക്കാരുടെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടാണ് ആ അച്ഛനും അമ്മയും തോട്ടത്തിലെ പണിക്ക് പോയത്. കൂട്ടുകാർക്കൊപ്പം വീട്ടുമുറ്റങ്ങളിൽ കളിച്ചു നടന്നവൾ ആ പിഞ്ചാണ് തണുത്തുറഞ്ഞ് ആ മരപ്പൊത്തിനുള്ളിൽ നിർജീവമായിരിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും പരിശോധിച്ചു. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് ഒരു 100 മീറ്ററോളം മാറിയുള്ള ഭാഗത്ത് കമിഴ്ന്ന് കിടക്കുന്ന രീതിയിൽ ഒരു 4 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി ഉണ്ട്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ ഇൻക്വസ്റ്റ് നടപടികളും മൃതദേഹ പരിശോധനയും ആ ദിവസം നടന്നില്ല. എന്നാൽ പോലീസ് ആ നിമിഷം മുതൽ അന്വേഷണം ആരംഭിച്ചു. ബോഡി നന്നായിട്ട് എക്സാമിൻ ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലായി കുഞ്ഞിൻ്റെ രണ്ട് കണ്ണിൻ്റെയും കൺപുരികത്തിൻ്റെ അവിടെയും ചുണ്ടിലുമൊക്കെ പൊള്ളലേറ്റിട്ടുണ്ട്. അത് വളരെ ഡീപ്പായിട്ടുള്ള പൊള്ളലല്ല, സ്കിന്നൊക്കെ ഫീൽ ചെയ്ത് പോകുന്ന രീതിയിലുള്ള പൊള്ളലാണ്. തീപ്പെട്ടി ഉരച്ച് വെക്കുക അതുപോലുള്ള ഒരു പൊള്ളലാണ് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ കുഞ്ഞിൻ്റെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ വളരെ സിവിയറായിട്ടുള്ള ഇഞ്ചുറി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അത് നമ്മൾ എക്സാമിൻ ചെയ്തപ്പോൾ വളരെ മാരകമായിട്ടുള്ള ഇഞ്ചുറിയായി ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പ്രൈവറ്റ് പോർഷനിലൊക്കെ.
കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ഒന്നൊന്നായി പോലീസ് വിലയിരുത്തി. ഇതൊരിക്കലും ഒരു മോഷണശ്രമമായിട്ട് പണ സമ്പാദിക്കാനുള്ളൊരു ഓഫൻസായിട്ട് നമുക്ക് തോന്നിയില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ രണ്ട് കാലിലും വെള്ളി പാദസരം കിടപ്പുണ്ടായിരുന്നു, അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരിക്കലും അതൊരു മോട്ടീവല്ല. പിന്നെ ഒരു വ്യക്തിപരമായി ഈ കുഞ്ഞിനോട് ആർക്കും വരേണ്ട കാര്യമില്ല. അതിൻ്റെ അച്ഛനോടും അങ്ങനെ, അല്ലെ അതിൻ്റെ മാതാപിതാക്കളോടും ആ പരിസരവാസികൾക്ക് ആർക്കും തന്നെ പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമില്ല. ഈ കുഞ്ഞ് നല്ലൊരു ഓമനത്തുള്ളൊരു കുഞ്ഞായിരുന്നു, അതിനെ ആര് കണ്ടാലും ഒന്ന് എടുക്കാൻ തോന്നുന്ന ഒരു നിഷ്കളങ്കതയുള്ളൊരു കുഞ്ഞായിരുന്നു. മൃതദേഹ പരിശോധനയിൽ കുഞ്ഞിൻ്റെ സ്വകാര്യ ഭാഗത്തുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് വ്യക്തമായി. ലൈംഗികാതിക്രമത്തിനിടെയാണ് കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചതെന്ന വിലയിരുത്തലിലെത്തി പോലീസ്. പ്രൈവറ്റ് പോർഷനിൽ സംഭവിച്ചിട്ടുള്ള പരിക്കാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതൊരു സെക്ഷൽ അസാൾട്ടിൻ്റെ ഒരു പോസിബിലിറ്റി നമുക്ക് ആദ്യം തന്നെ സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനൊരു പരിക്ക് വന്നുകൊണ്ട്. 4 വയസ്സുകാരിയെ ഇത്ര നീചമായി കൊലപ്പെടുത്തിയത് ആരാണ്? ആ സ്ഥലത്ത് താമസിക്കുന്ന എല്ലാവരെയും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവന്നു. ആ സ്ഥലത്തിന്റെ പ്രത്യേകത കൂടി കണക്കിലെടുത്തായിരുന്നു അന്വേഷണം. ആ പ്രദേശത്തിന് വെളിയിലുള്ള ഒരാൾ വന്ന് അവിടെ അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പോലീസ് പാർട്ടിക്ക് അവിടെ പോകണമെങ്കിൽ തന്നെ പോലീസ് പാർട്ടി വഴിയിലിറങ്ങിയതിന് ശേഷം ഒരു 4 കിലോമീറ്ററോളം നടന്നേ അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. നടന്ന് ചെല്ലുക എന്ന് മാത്രമല്ല, ഈ പർട്ടിക്കുലർ പ്രദേശത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് ഒരു ജംഗ്ഷൻ പോലൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ പൂർണ്ണ സമയം അവിടെ ചായക്കടയിൽ ഇപ്പോഴും ആരെങ്കിലും ഉണ്ട് താനും. അപ്പോൾ ചായക്കട മുമ്പിൽ കൂടെ അല്ലാതെ ഒരു വ്യക്തിക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ആ സ്ഥലത്തിൻ്റെ ഭൂപ്രദേശം. ആ പർട്ടിക്കുലർ ഡേയിൽ പുറത്തുനിന്ന് 3 പേര് മാത്രമേ ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കണ്ട ഭാഗത്തുള്ള ആ ഏരിയയിലോട്ട് പോയിട്ടുള്ളൂ. അതിൽ 2 പേര് ആ എസ്റ്റേറ്റിൽ പണിക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഒരാൾ ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കാണപ്പെട്ട ആ ഏരിയയുടെ മുകളിലുള്ള ഒരു മലമണ്ടയിൽ കുറച്ച് എസ്റ്റേറ്റുള്ള ഒരാൾ പുറത്തോട്ട് വണ്ടി ഓടിച്ചു പോകാനുള്ള അസൗകര്യം കാരണം റോഡ് സൈഡിൽ വണ്ടി ഇട്ടിട്ട് നടന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം പോകണം ഈ സ്ഥലത്തെത്തണമെങ്കിൽ. അങ്ങനെ വന്നിട്ടുള്ള ആളാണ്. ആരാണ് പുറത്തുനിന്ന് അവിടേക്ക് അന്നത്തെ ദിവസം എത്തിയത്? അപരിചിതരെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടങ്ങി. അതിൽ ഈ ജീപ്പ് റോഡ് സൈഡിൽ ഇട്ടിട്ട് നടന്നു പോയ ഒരാൾ, എസ്റ്റേറ്റ് ഉള്ള ഒരാൾ, സ്വന്തമായിട്ട് ഭൂമിയുള്ള ഒരാൾ നടന്നു പോകുമ്പം ഈ മരണപ്പെട്ട കുഞ്ഞിനെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ഒരു 10:30 മണിക്കാണ് അയാൾ കണ്ടെന്ന് പറയുന്നുണ്ട്. ആ പരിസരത്തുള്ള മറ്റു ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴും വേറൊരാളും കൂടെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു അംഗൻവാടി കെട്ടിടമുണ്ട്, അംഗൻവാടിയിൽ കെട്ടിടത്തിൻ്റെ അവിടെ ഇടയ്ക്ക് പാൽപ്പൊടി വിതരണം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അവിടെ ആ ഭാഗത്തോട്ട് ഈ കുഞ്ഞു പോയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കുട്ടി നിൽക്കുന്നത് കണ്ടെന്ന് വേറൊരാളും പറയുന്നുണ്ട്. വീട്ടിൽ നിന്നും അംഗൻവാടി കെട്ടിടത്തിൽ പോയി തിരികെ വരുന്നതിനിടയിലാണ് കുഞ്ഞു കൊല്ലപ്പെടുന്നതെന്ന് വ്യക്തമായി. ആ സമയത്തിനിടയിൽ അവിടുത്തുകാരുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണ് എന്നന്വേഷിച്ചു. സംശയം തോന്നിയ ആളുകളെ പ്രത്യേകം ചോദ്യം ചെയ്തു. ആ ഏരിയയിലുള്ള ആൾക്കാരുടെ ലിസ്റ്റ് കംപ്ലീറ്റ് എടുത്തു. ആ ലിസ്റ്റ് കംപ്ലീറ്റ് എടുത്തിട്ട് ഓരോരുത്തരുടെയും ആ പർട്ടിക്കുലർ 1-ാം തീയതി അവരുടെ രാവിലെ തൊട്ടുള്ള അവരുടെ ആക്ടിവിറ്റി നമുക്ക് മനസ്സിലായി. 10:30 ശേഷമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആ 10:30 ശേഷം ഒരു 11:30 എല്ലാവരുടെയും ആക്ടിവിറ്റി നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു കാരണവശാലും ആരെയും അതിൻ്റെ അകത്ത് സംശയിക്കാവുന്ന ഒരു ആളിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടാമത് ഇങ്ങനെ ഈ സെക്ഷുവലായിട്ടുള്ള എന്തെങ്കിലും ദൗർബല്യമുള്ള ആൾക്കാരെ പറ്റി നോക്കി കഴിഞ്ഞപ്പോൾ 1-2 ആൾക്കാരെ പറ്റി ഒരു സംശയം പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത്രയും ഒരു ഹീനിയസ് ആയിട്ടുള്ള ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യാൻ അവരെ കൊണ്ടും പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആ ദൗർബല്യ ആൾക്കാരെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് വിളിച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് അവരുടെ അന്നത്തെ അവരെവിടായിരുന്നു ഉള്ളതിനെ പറ്റി നമ്മൾ വെരിഫൈ ചെയ്തു. അപ്പോഴും നമുക്ക് ആരെയും കണ്ടെത്താൻ കഴിഞ്ഞു. മനോവൈകൃതമുള്ള കൊലയാളി ആരാണ്? ഇഴകേറി പരിശോധിച്ചിട്ടും ആരും സംശയത്തിൻ്റെ നിഴലിലേക്ക് പോലും വരുന്നില്ല. ശാസ്ത്രീയ പരിശോധനകളും വിഫലമായി. മൊബൈൽ ഫോണിൻ്റെ സാധ്യതകൾ നമ്മൾ പരിശോധിച്ചു. ആ ഏരിയയിലെ സിഗ്നൽ കിട്ടുന്ന എല്ലാ മൊബൈൽ ഫോൺ കമ്പനിക്കാരുടെയും ടവർ ഡംപ് എടുത്തിട്ട് നമ്മൾ അനലൈസ് ചെയ്തു. അപ്പോഴും നമുക്ക് ഇതിനകത്തൊരു ഒരു
ഒരു പ്രതിയിലേക്ക് സൂചന നൽകുന്ന യാതൊരു എവിഡൻസും നമുക്ക് കിട്ടുന്നില്ല. വഴിമുട്ടി നിൽക്കുകയാണ് പോലീസ്. 4-വയസ്സുകാരിയുടെ കൊലപാതകം ഇതിനകം തന്നെ വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. പ്രതികളെ കണ്ടെത്താനുള്ള സമ്മർദ്ദം അന്വേഷണ സംഘത്തിന് മേൽ മുറുകുകയാണ്. ബാക്കിയുള്ള പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചിട്ട് അവരാരും കുട്ടിയെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുന്ന കണ്ടിട്ടില്ല, ആരുടെയും കൂടെ കളിക്കുന്നത് കണ്ടില്ല. കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു എന്നല്ലാതെ പ്രായമുള്ളവർക്ക് ആർക്കും തന്നെ ഇതിനെക്കുറിച്ചൊരു വിവരമില്ല. മിക്കവാറും പ്രായമുള്ളവരെല്ലാം എസ്റ്റേറ്റിൽ പണിക്കും പോയിരിക്കുകയാണ്. വേറെ ആരും അവിടെ ഇല്ല, കൊച്ചുകുട്ടികൾ മാത്രമേ അവിടെയൊക്കെ ഉള്ളൂ. കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് മുതലുള്ള വിശദാംശങ്ങൾ ഒരിക്കൽ കൂടി അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. കാട്ടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയ കുട്ടികളെ വിളിച്ചു വരുത്തി വീണ്ടും സംഭവം ചോദിച്ചറിയാൻ ശ്രമിച്ചു. കേസ് പുറംലോകം അറിഞ്ഞതിനെ പറ്റി നമ്മൾ വീണ്ടും പുറകിലോട്ട് പോയപ്പം 4 കുട്ടികൾ, അതിലേറ്റവും മുതിർന്ന പയ്യന് 16 വയസ്സേ ഉള്ളൂ. 16 വയസ്സ്, 15 വയസ്സ്, പിന്നെ 13 വയസ്സ്, ഒരു 8 വയസ്സുള്ള, ഇങ്ങനെ 4 കുട്ടികൾ കൂടിയാണ് ഈ ജാതിക്ക പറക്കാൻ പോയത്. അപ്പോഴാണ് ഈ കണ്ട സംഭവം. അപ്പം നമ്മൾ അതിലേക്ക് പുറകോട്ട് പുറകോട്ട് പോയി. കുട്ടികളിൽ നിന്ന് എന്തെങ്കിലും തുമ്പ് ലഭിക്കുമോ എന്നുള്ള പരിശോധനയിലാണ് അന്വേഷണ സംഘം. മൃതദേഹം കണ്ടെത്തിയ അവർക്കു മാത്രമാണ് എന്തെങ്കിലും വിവരം നൽകാൻ കഴിയുക. അവരുടെ ഉത്തരങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും തെളിവിലേക്കുള്ള പിടിവള്ളി മറഞ്ഞു കിടക്കുന്നുണ്ടാകണം. നമുക്ക് അവിടെ പോയി ജാതിക്ക പറക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പയ്യനാണ് മറ്റുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഇവർ 4 പേരും കൂടെ ഒന്നിച്ചാണ് പോയി. ഒരു പയ്യനും വിളിക്കാൻ പോയ പയ്യനും ബാക്കി 3 പേരും ചേർന്നിട്ട് 4 പേരും കൂടെ ഒന്നിച്ചാണ് ചെറിയൊരു നടപ്പൊഴിക്കകത്തുള്ള ചേർന്നുള്ള ഒരു കയ്യാല കഴിഞ്ഞിട്ട് നടന്ന് ഉള്ളിലോട്ട് ഏകദേശം 100 മീറ്ററോളം പോയി ഈ ജാതിക്ക പറക്കുന്നത്. അങ്ങനെ പറക്കി പറക്കി വന്ന സമയത്തിനാണ് ഒരു കുട്ടി, ഒരു പയ്യനെ, ഈ കുഞ്ഞിനെ കണ്ടിട്ട് അവിടുന്ന് അവങ്ങ് ആദ്യം കരഞ്ഞുകൊണ്ട് ഓടുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ ഇതെന്താണെന്ന് അറിയാൻ പാടില്ലാതെ പുറകെ ഓടി റോഡിൽ വന്ന് നിന്നതിന് ശേഷം ബാക്കി പിള്ളേരെല്ലാം വന്നപ്പോഴത്തേന് ഈ കണ്ട പയ്യൻ പറഞ്ഞ് അവിടെ ഒരു പാപ്പ കിടക്കുന്നു. പാപ്പ എന്ന് പറഞ്ഞാൽ തമിഴിൽ കുഞ്ഞെന്നുള്ളതാണ്. ബാക്കിയുള്ള കുട്ടികൾ ഈ ആദ്യത്തെ പയ്യൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട് റോഡിലോട്ട് ഓടുക ചെയ്തത്. ഒരാൾ മാത്രമേ സംഭവം കണ്ടിട്ടുള്ളൂ. കുട്ടികളെ ഓരോരുത്തരെയും ഞങ്ങൾ പ്രത്യേകം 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 വിളിച്ചിട്ട് ഈ പറഞ്ഞ കഥ ഓരോരുത്തരോടും ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ് പറയുന്നത്, ഈ കുട്ടികളുടെ ഒന്നും പെരുമാറ്റത്തിൽ അസ്വാഭാവികമായിട്ട് യാതൊന്നും തോന്നില്ല. വെറുതെയായില്ല ആ പരിശ്രമം. ഒരു കുട്ടിയുടെ ഉത്തരങ്ങളിലുള്ള വൈരുദ്ധ്യം പോലീസ് പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു പയ്യൻ്റെ സംസാരത്തിൽ തന്നെ ചെറിയ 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 ഒരു ഒരു മിസ്സിംഗ് ലിങ്ക് നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ പയ്യൻ്റെ വീട് ഈ കുഞ്ഞ് അംഗൻവാടി കെട്ടിടത്തിന്ന് പോയിട്ട് തിരിച്ചു വന്ന ഈ ഡെഡ് ബോഡി കണ്ട സ്ഥലത്തിന് ഇടയ്ക്ക് റോഡിനോട് ചേർന്ന് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവൻ വീട്ടിലുണ്ടായിരുന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അംഗൻവാടി കെട്ടിടത്തിൽ പോയിട്ട് ആ ഭാഗത്ത് പോയിട്ട് ഈ കുഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പയ്യന് ഈ കുഞ്ഞിനെ കാണാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. അതിനെ തൊട്ട് താഴെ വെച്ചാണ് പുറത്തുനിന്ന് എസ്റ്റേറ്റിൽ പോകാൻ വന്ന ആൾ ഈ കുഞ്ഞിനെ കാണുന്നത്. പക്ഷേ ഈ പയ്യനോട് ചോദിച്ചപ്പം അവൻ അന്നത്തെ ദിവസം ഈ കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവൻ എപ്പോഴും ആ റോഡിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് പലരും കാണാറുണ്ട്. ഈ മേളിലോട്ട് പോയ ആളും ഈ പയ്യനെ അയാളുടെ അവൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ അവൻ പറഞ്ഞു ഞാൻ ഈ കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്ന്. എന്താണ് ആ 13-കാരന് ഈ കൊലപാതകവുമായുള്ള ബന്ധം? ചെറിയൊരു സംശയം മാത്രമാണ് അവനെ ചുറ്റിപ്പറ്റി പോലീസിനുള്ളത്. എങ്കിലും ദുരൂഹതയുടെ ചുരുളഴിക്കാവുന്ന ചില വിവരങ്ങൾ അവന് കൈമാറാൻ കഴിയുമെന്ന് തന്നെ അന്വേഷണ സംഘം വിശ്വസിച്ചു. ആ പയ്യനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവൻ അതിന് 1 വർഷം മുമ്പ് ഒരു വീടിൻ്റെ ആസ്പെറ്റോ ഷീറ്റ് പൊളിച്ച് ആളില്ലായിരുന്ന സമയത്ത് അതിനകത്ത് ഇറങ്ങി ഒരു ടി വി തല്ലിപ്പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള കോപ്പർ കമ്പി എടുത്തുകൊണ്ട് മോഷ്ടിച്ച ഒരു സംഭവമുണ്ട്. 12 വയസ്സുള്ള സമയത്താണ്. അപ്പോഴേ നമുക്ക് മനസ്സിൽ തോന്നി ഇവനൊരു മനസ്സുള്ളൊരുത്തനാണ്. ഒരു പ്രായമായ ഒരാൾ പോലും ആസ്പെറ്റോ ഷീറ്റ് തല്ലിപ്പൊട്ടിച്ചിട്ട് വീട്ടിൻ്റെ അകത്ത് ഇറങ്ങി ഇങ്ങനെ ഒരു മോഷണം നടത്താനുള്ള ഒരു മനസ്സ് കാണത്തില്ല. പക്ഷേ ഇവനൊരു മനസ്സുണ്ട് അങ്ങനെ. അന്വേഷണം 13-കാരനിലേക്കാണ് എത്തുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ ചോദിച്ചപ്പോഴെല്ലാം ആ ആൺകുട്ടി എല്ലാം നിഷേധിക്കുകയാണ്. അവന്റെ മനസ്സിനുള്ളിലെ ആ രഹസ്യത്തിലേക്ക് കടന്നെത്തുക ദുഷ്കരം. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു വഴിത്തിരിവാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിഞ്ഞത്.
അപ്പോൾ നമ്മൾ അവനെ സസ്പെൻഷനിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ മരണപ്പെട്ട കുഞ്ഞിൻ്റെ കൂടെ അവിടെ കളിക്കുന്ന മറ്റു കുട്ടികൾ ആരൊക്കെയാണെന്ന് അന്വേഷിച്ചു. ഒരു 4 വയസ്സുള്ള ഒരു പയ്യനെ നമുക്ക് കിട്ടി. എപ്പോഴും അവർ തമ്മിലാണ് വലിയ കൂട്ട്. യൂണിഫോമൊക്കെ അഴിച്ചു മാറ്റിട്ട് എൻ്റെ കൂടെയുള്ള സജിമോൻ എന്ന് പറയുന്ന പോലീസുകാരന് ഈ മരണപ്പെട്ട കുഞ്ഞിൻ്റെ കൂടെ കളിക്കുന്ന 4 വയസ്സുള്ളൊരു പയ്യനുണ്ട്. ആ പയ്യനുമായിട്ട് കമ്പനിയായി അവനെ എടുത്തുകൊണ്ട് നടന്ന് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കിടന്ന് പേരൊക്കെ ആയിട്ട് അവർ തമ്മിൽ ഭയങ്കര കമ്പനിയായി. ആ കമ്പനി ആയതിന് ശേഷം ചോദിച്ചു, ഈ സംഭവത്തിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു തന്നു, താഴെയുള്ള ചേട്ടന് പാപ്പായി എടുത്തുകൊണ്ട് മുകളിലോട്ട് പോകുന്നത് കണ്ടു. വളരെ കൃത്യമായിട്ടുള്ള ഒരു ലീഡാണ് തന്നത് നമുക്ക്. 4 വയസ്സുകാരിയുടെ അരുംകൊലയ്ക്ക് പിന്നിൽ ആ 13 വയസ്സുകാരനാണോ? അവൻ കൊല്ലപ്പെട്ട കുട്ടിയെയും എടുത്ത് ഏലത്തോട്ടത്തിലേക്ക് പോയി എന്ന 4 വയസ്സുകാരന്റെ വെളിപ്പെടുത്തൽ മാത്രം പോരാ സത്യം തെളിയാൻ. ഈ പയ്യന്റെ ഒരു ജ്യേഷ്ഠനായിട്ട് വരും, അച്ഛൻ രണ്ടാണ് അമ്മ ഒന്നാണ്, അതിൻ്റെ ഒരു ജ്യേഷ്ഠനൊരു പയ്യനുണ്ട്. ആ പയ്യൻ്റെ അടുത്ത് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇതാണ് സാഹചര്യം, അവനൊരു നല്ല പയ്യനാണ്, നീ അനിയൻ്റെ അടുത്ത് സംസാരിച്ച് നോക്ക്. ആ പയ്യൻ വൈകുന്നേരത്ത് വിളിച്ച് ചോദിച്ചു, സാറന്മാരെല്ലാം അറിഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും സാറിനോട് പോയി സത്യം പറയാനുണ്ടെങ്കിൽ അത് പറയൂ, അത് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് സാറിൻ്റെ അടുത്ത് സംസാരിക്കണം. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പം എന്നെ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞു, സാറേ അവന് സാറിൻ്റെ അടുത്ത് എന്തോ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി വിട്ടേക്കാമെന്ന് പറഞ്ഞു. പോലീസ് ജീപ്പ് വിട്ട് ഈ പയ്യനെ കൊണ്ടുവന്ന് അവനോട് ചോദിച്ചപ്പം അവനാണ് ഈ സംഭവം ചെയ്തെന്നുള്ളത് അവൻ അവൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടു. അയൽപ്പക്കത്തെ വീട്ടിലെ കുഞ്ഞനുജത്തിയോട് എന്തിനായിരുന്നു ആ കൊടും ക്രൂരത? ഇവനും ഇവൻ്റെ ഒരു അനുജനൊരു പയ്യനുണ്ട്, അവർ രണ്ടുപേരും കൂടെ അതിൻ്റെ തൊട്ട് മുമ്പുള്ള, ഇത് 1 ജൂൺ തൊട്ട് മുമ്പുള്ള വെക്കേഷൻ സമയത്ത് ഇത് കടയിൽ നിന്നൊരു ബ്ലൂ ഫിലിമിൻ്റെ CD എടുത്തുകൊണ്ടിട്ട് ഇവരുടെ വീട്ടിൽ ആളില്ലായിരുന്ന സമയത്ത് അത് കണ്ടു. അതിൽ നിന്നുള്ള പ്രയോജനത്തിൽ നിന്നാണ് ഈ പയ്യൻ ഇത് ചെയ്തത്. അപ്പോൾ ഇവൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എസ്റ്റേറ്റിൻ്റെ അകത്ത് കയറിപ്പോയിട്ട് ഇവൻ പെനട്രേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പം അത് നടന്നില്ല. കുഞ്ഞിന് കൊച്ചു കുഞ്ഞായതുകൊണ്ട് അതിന് അത് അവന് സാധിക്കാതെ വന്നപ്പോൾ ഈ പയ്യൻ്റെ എപ്പോഴും ഒരു 19 സെൻറ്റിമീറ്ററോളം നിങ്ങളുള്ളൊരു പേരയുടെ കമ്പുണ്ട്, അതിൻ്റെ 2 സൈഡും പെൻസിലിൻ്റെ കൂട്ട് കൂർമ്മിച്ച് വെച്ചേക്കുന്നതാണ്. അത് ഈ കുട്ടിയും കോലും കളിക്കാൻ വേണ്ടിയിട്ട് അവൻ ഉപയോഗിക്കുന്നതാണ്. ആ സാധനം എപ്പോഴും പോക്കറ്റിട്ടുകൊണ്ട് നടക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള നമ്മുടെ തള്ളവരലിനേക്കാളും ശാരം കൂടെ വലിപ്പമുള്ളൊരു പേരയുടെ കമ്പാണ്. ആ കമ്പ് കുത്തിക്കയറ്റി അവയും ഇങ്ങനെ വലിച്ചു പിടിച്ചപ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള ഇഞ്ചുറി ഉണ്ടായി. കുഞ്ഞവിടെ കിടന്ന് കാലിട്ടടിച്ച് അടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനക്കമില്ലാതെ വന്നു. അപ്പോൾ ഇത് മരിച്ചോ ജീവിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇവൻ്റെ പോക്കറ്റിൽ ലൈറ്റർ ഉണ്ടായിരുന്നു, അത് അടിച്ച് നോക്കിയതാണ്. കണ്ണ് തുറക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കണ്ണിൻ്റെ പുരിയത്തിൽ ലൈറ്റ് അടിച്ച് നോക്കിയത്. കുഞ്ഞ് അബോധാവസ്ഥയിലായി. ഇപ്പോൾ ആ കിടക്കുന്ന കിടപ്പിൽ ബ്ലീഡിങ് ഉണ്ടായിട്ടാണ് കുഞ്ഞ് മരണപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷമാണ് അവനിൽ ഉറങ്ങിക്കിടന്ന കുറ്റവാളി സടകുടഞ്ഞെഴുന്നേറ്റത്. കുറ്റകൃത്യം മറയ്ക്കാനും അവന്റെ പങ്കാളിത്തം പുറത്തറിയാതെ ആ മരണം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രയോഗിച്ച ബുദ്ധി ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. സിനിമ കണ്ടോണ്ടിരുന്ന കുഞ്ഞുങ്ങളെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് നമുക്ക് ജാതിക്ക പറക്കാൻ പോവാന്ന് പറഞ്ഞ് ഇവരെല്ലാം വിളിച്ചോണ്ട് പോയിട്ട് ഇവൻ മനഃപൂർവ്വമായിട്ട് ഈ കുഞ്ഞു കിടക്കുന്ന സ്ഥലത്തോട്ട് പോകാതെ ബാക്കിയുള്ള ഇതിലൊരു പയ്യനെ, ഇവർ വിക്കുള്ളൊരു പയ്യനെ, നീ ആ സൈഡിൽ പോയി പറക്കാം, ഞാൻ ഇപ്പുറത്തൊന്ന് പറക്കാമെന്നും പറഞ്ഞിട്ട് മറ്റേ പയ്യനെ ഈ ഡെഡ് ബോഡി ആദ്യം കാണാനുള്ളൊരു ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ട് അവനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവൻ പുറകിൽ നിന്നു. മറ്റേ പയ്യൻ പോയി ഈ കുഞ്ഞ് കമന്ന് കിടക്കുന്നത് കണ്ടു, കരഞ്ഞുകൊണ്ട് ഓടിയ കൂട്ടത്തിലും ഇവനും ഒന്നും അറിയാത്ത രീതിയിൽ ഉള്ളിലോട്ട് ഓടി.
13 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ കൊണ്ട് മനസാക്ഷിയെ നടക്കുന്ന ഒരു കുറ്റകൃത്യം ചെയ്യിച്ച സാഹചര്യം എന്തായിരുന്നു? ജനിച്ചു വളർന്ന ചുറ്റുപാടും സമൂഹത്തിന്റെ ഇടപെടലും എങ്ങനെയാണ് ഒരു കുറ്റവാളിയെ സൃഷ്ടിക്കുന്നത് എന്നതിന്റെ നേരുദാഹരണമാണ് ഈ സംഭവം. ഞാൻ ഇതിന്ന് മനസ്സിലാക്കിയത് ആ പയ്യന്റെ കുടുംബ പശ്ചാത്തലം വളരെ മോശമായിരുന്നു എന്നാണ്. പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിന് ആളില്ലായിരുന്നു. ഈ പയ്യന്റെ അമ്മയുടെ ആദ്യത്തെ ഭർത്താവ് മരത്തിൽ നിന്ന് വീണ് മരിച്ചായിരുന്നു. അതുവരെ ആ കുടുംബം വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ആ ഗൃഹനാഥൻ മരത്തിൽ നിന്ന് വീണ് മരിച്ചതോടുകൂടി ഈ പയ്യൻ്റെ അമ്മയുടെ സമ്മതിയുടെ മാനസിക നില തെറ്റിപ്പോയി. അവരെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മരണപ്പെട്ട അവൻ്റെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനായിട്ടുള്ള ഒരാൾ രണ്ടാമത് ഇവരുടെ കൂടെ നിന്ന് താമസിച്ചു. അയാളും എന്തോ ഒരു അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ മക്കളെ കറക്റ്റായിട്ട് നോക്കാൻ അമ്മയുടെ മാനസികാവസ്ഥ മോശമായിരുന്നുകൊണ്ട് അമ്മയെ കൊണ്ട് കഴിഞ്ഞില്ല. പ്രതിയെ നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ മുമ്പ് ഹാജരാക്കിയിരുന്നു. കുറേ കാലം അവിടെ കിടന്ന് അതിനിടയിൽ അവിടെ നിന്ന് ചാടിപ്പോവുകയും ചെയ്തു. പിന്നീട് കേസ് അവനെ കൺവിക്ട് ചെയ്തു. 3 years ഇംപ്രിസൺമെൻറ്റ് എന്തോ കൺവിക്ട് ചെയ്ത് ആ കേസ് സെറ്റിലാക്കി ഇപ്പോൾ എവിടെ ബാംഗ്ലൂരിൽ എവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിൻ്റെ അന്വേഷണം അതിലും വലിയ ഞെട്ടലോടെയാണ് അന്വേഷണ സംഘം അവസാനിപ്പിച്ചത്. അവിശ്വസനീയതയോടെയാണ് ആ കുറ്റാന്വേഷണം സ്വീകരിക്കപ്പെട്ടത്. വളരെ ഹീനമായിട്ടുള്ള ഒരു കുറ്റകൃത്യം. ആ ഹീനമായിട്ടുള്ള കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കൊച്ചുകുട്ടികൾ, സാക്ഷികളായിട്ടുള്ളത് കൊച്ചുകുട്ടികൾ. വിവരം ശേഖരിക്കുക എന്നുള്ളത് വളരെ പ്രയാസം. ഈ പോലീസുകാർക്ക് കൊച്ചുകുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ കഴിവില്ല എന്നുള്ളതാണ് പൊതുവെ ഉള്ള ഒരു പൊതുജന ചിന്ത. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പോലീസുകാർ വിചാരിച്ചാലും കൊച്ചുകുട്ടികളിൽ നിന്ന് വളരെ സൂക്ഷ്മമായിട്ടുള്ള വിവരം കിട്ടും. അവരുടെ മാതാപിതാക്കൾക്കോ അവരുടെ മറ്റുള്ള ആളുകൾക്കോ ഒന്നും കിട്ടാത്തൊരു വിവരം പോലീസുകാരുടെ പ്രയത്നത്തിലൂടെ പോലീസുകാരത് നേടിയെടുത്ത് ഒരു വലിയ കുറ്റകൃത്യം തെളിയിക്കാൻ അവർക്ക് സാധിച്ചു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ജാഗ്രതയുണ്ടാകണം എന്ന മുന്നറിയിപ്പോടെ മാതൃഭൂമി എക്സ്ഫയലിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കുറ്റാന്വേഷണത്തിൻ്റെ കഥയുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.